ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എങ്ങനെയാണ് വീഡിയോ റിംഗ്ടോൺ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചില ഫോണിൽ തന്നെ ഈ സെറ്റിങ്സ് ഉണ്ട്, പക്ഷേ ചില ഫോണിലില്ല. അപ്പോൾ ഈ സെറ്റിങ്സ് ഇല്ലാത്ത ഫോണിലും വേറെ ആപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ആദ്യം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ സൗണ്ട്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിലാണ് റിംഗ് ടോൺസ് സെറ്റിങ്സ് ഉള്ളതിൽ. എന്നിട്ട് അതിൽ സിം 1 റിംഗ് ടോൺ എന്നുള്ള ഓപ്ഷനിൽ എടുക്കുക. സിം 1 റിംഗ് ടോൺ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ വീഡിയോ റിംഗ് ടോൺസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏത് വീഡിയോ ആണ് വേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് വീഡിയോ റിംഗ് ടോൺ സെറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ചില ഫോണിലെ സെറ്റിങ്സിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഫോണിൽ നമുക്ക് വേറെ ആപ്പ് യൂസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ആപ്പ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ആ ആപ്പ്, വിങ് എന്നാണ് പേര്. ഈ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഈ ആപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ മൊബൈൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ വരും. ഞാനതൊക്കെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടതിൽ ഇൻകമിംഗ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ പലതരത്തിൽ റിംഗ് ടോൺ വീഡിയോസ് സെറ്റ് ചെയ്യാം. ഇതിൽ തന്നെ കുറേ റിംഗ് ടോൺ വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിലെ സെറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ അത് വീഡിയോ റിംഗ് ടോൺ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗാലറിയിലുള്ളൊരു ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ കൂടെ റിംഗ് ടോൺ ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു മ്യൂസിക്കിൻ്റെ ഐക്കണിൽ ഉണ്ട്. അത് നമുക്ക് ക്ലിക്ക് ചെയ്താൽ അതിൽ കുറേ റിംഗ് ടോൺസ് നമുക്ക് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള ഏതാണെങ്കിലും സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ഗാലറിയിൽ ഓൾറെഡി ഉള്ള ഒരു വീഡിയോ റിംഗ് ടോൺ ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ വീഡിയോയുടെ പുറമെ വേറെ സൗണ്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതിന് ആദ്യം പറഞ്ഞ പോലെ സൈഡിലെ ആ മ്യൂസിക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും മ്യൂസിക് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഈ വീഡിയോയുടെയും നമ്മൾ ആഡ് ചെയ്ത മ്യൂസിക്കിൻ്റെയും കൂടെ സൗണ്ട് വോളിയം സെറ്റാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ, വോളിയം എന്നുള്ളത്. അതിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ വോളിയം ക്രമീകരിക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ വേറെ മ്യൂസിക്കൊന്നും ആഡ് ചെയ്യണില്ല. എന്നിട്ട് നമ്മൾ ആ ചൂസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ട്രിം ആൻഡ് സെറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോ റിംഗ് ടോൺ ആയിട്ട് സെറ്റ് ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഔട്ട് ഗോയിങ് കോളിൻ്റെയും റിംഗ് ടോൺ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഓരോ കോൺടാക്റ്റിനും സ്പെസിഫിക് റിംഗ് ടോൺസ് സെറ്റ് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.